Hare Krishna. Om Namo Bhagavate Vasudevaya. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Radha Govinda Ji ki Jai. Hare Krishna. അപ്പോൾ ഇന്ന് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. അധ്യായം 17 നമ്മൾ ഇന്നലെ മനസ്സിലാക്കുകയുണ്ടായി. ഒരാളുടെ ഗുണങ്ങൾക്കനുസരിച്ച് അയാളുടെ വിശ്വാസവും അയാളുടെ ആരാധനാക്രമങ്ങളും കൂടാതെ ഭക്ഷണം സ്വീകരിക്കുന്നതും യജ്ഞം ദാനം തപസ് മുതലായ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും എല്ലാം തന്നെ ഗുണങ്ങളാലാണ് കൺട്രോൾ ചെയ്യുന്നത് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. ഗുണങ്ങളുടെ പ്രേരണയാൽ എങ്ങനെ നമ്മുടെ സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിൽ എങ്ങനെ വ്യത്യാസം വരുന്നു എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മവും ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി അല്ല ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഒരിക്കലും തന്നെ ആത്മീയമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകാനോ അത് ആ കർമ്മങ്ങൾ നമ്മളെ പരിശുദ്ധീകരിക്കാനോ സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇനി ഈ അധ്യായത്തിൽ ഭഗവാൻ രണ്ടാമത്തെ അധ്യായം പോലെ തന്നെ സംഗ്രഹമാണ് ഈ അധ്യായം. ഭഗവത്ഗീതയുടെ ആകപ്പാടെയുള്ള സംഗ്രഹം. രണ്ടാം അധ്യായം കർമ്മയോഗം ജ്ഞാനയോഗം ഭക്തിയോഗം മുതലായവയെല്ലാം മിശ്രണം ചെയ്തിട്ടുള്ള ഒരു സംഗ്രഹമായിരുന്നു. അതുപോലെ ഈ അധ്യായവും ഒടുവിലത്തെ അധ്യായവും ഭഗവാൻ ഇതുവരെ പറഞ്ഞതെല്ലാം തന്നെ ഭഗവാൻ സംഗ്രഹിക്കുന്നു. എന്നിട്ട് ഭഗവാന് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ആലോചിക്കേണ്ട, നേരിട്ട് ഭഗവാന് ശരണാഗതനാകുക, അതാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത്, അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ വൈരാഗ്യത്തോടുകൂടി വിരക്തിയോടുകൂടി നമ്മൾ കർമ്മം ചെയ്യുന്നതാണ് യഥാർത്ഥ ത്യാഗം. അങ്ങനെയുള്ള പ്രവൃത്തികൾ പ്രതികരണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് മോചനം നേടുന്നു അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുന്നു. 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം, പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പോൾ നമ്മൾ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിന് ഭഗവാന്റെ അനുമതി വളരെയധികം അത്യാവശ്യമാണ് എന്ന് ഈ അധ്യായത്തിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആ പരമാത്മാവിന്റെ അനുമതിയോടുകൂടി നമ്മൾ ഏത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. 19 മുതൽ 40 വരെ ത്രിഗുണങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്ന ബുദ്ധിശക്തി, ആ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾ, കർമ്മം ചെയ്യുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ദൃഢനിശ്ചയം, അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മളെ ഗുണങ്ങൾ സ്വാധീനം ചെലുത്തുന്നത് ഭഗവാൻ വിവരിക്കുകയാണ് 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ. 41 മുതൽ 48 വരെ ഭൗതിക പ്രകൃതിയിൽ ഈ ഗുണങ്ങളുടെ സ്വാധീനം മൂലം മനുഷ്യൻ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര അല്ലെങ്കിൽ സാത്വിക രാജസിക താമസിക ഗുണങ്ങളുടെ ബന്ധനത്താൽ ഒരാളിൽ കാണപ്പെടുന്ന സ്വഭാവ വ്യത്യാസം, ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതെല്ലാം അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ആ ജോലിയിലൂടെ ആ കർമ്മത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ത്യാഗമാണ് എന്നും അങ്ങനെ കർമ്മഫലത്തിൽ നിന്നും മോചിതനാകാനും പരിശുദ്ധനാകാനും സാധിക്കും എന്നും ഭഗവാൻ പറയുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി അതിൽ നിന്ന് ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരുന്ന കാര്യമാണ് 49 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ. പിന്നീട്
ശുദ്ധ ഭക്തിയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഭക്തൻ പ്രവർത്തിക്കുന്നത്? 56 മുതൽ 60 വരെ പറയുന്നു. 61 മുതൽ 63 വരെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ശരണാഗതനാകുന്നത്, അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നു. 64 മുതൽ 66 വരെ ഏറ്റവും രഹസ്യമായ ജ്ഞാനം, ഭഗവാന്റെ ശുദ്ധഭക്തനാകുക, ഭഗവാന് ശരണാഗതനാകുക. അങ്ങനെ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നു, ഭഗവാൻ ഈ ഉപദേശിച്ചതെല്ലാം തന്നെ ഭക്തന്മാർക്കുമായിട്ട് നമ്മൾ പങ്കിടേണ്ടതാണ്. ഭക്തന്മാർക്ക് നമ്മൾ ഉപദേശിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് വളരെ പ്രിയങ്കരനാണ്. അതായത് ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ പ്രചരിപ്പിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ നമ്മൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാന് വളരെ പ്രിയങ്കരരാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതിനുശേഷം ഭഗവാൻ അർജുനന്റെ അഭിപ്രായം ചോദിക്കുന്നു. അർജുനൻ എന്താണ് തീരുമാനമെടുത്തത്? അർജുനൻ ഭഗവാന്റെ ഉപദേശപ്രകാരം തന്നെ യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അതിനുശേഷം 4 ശ്ലോകങ്ങളിലൂടെ സഞ്ജയൻ ഭഗവാന്റെ ഉപദേശങ്ങളെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് വിവരിക്കുന്നു. അപ്പോൾ 18ാമത്തെ അധ്യായത്തിലൂടെ നമ്മുടെ ഭഗവത്ഗീത പഠനം ഈ ഭാഗം അവസാനിക്കുകയാണ്. അപ്പോൾ 1 മുതൽ 6 വരെ സംഗ്രഹം, കർമ്മഭാഗത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. അത് പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. യഥാർത്ഥ സന്യാസി തന്റെ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, പിന്നെയോ മറിച്ച് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഒരു സന്യാസി എന്ന് പറയുമ്പോൾ ആ സന്യാസി ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും ഉപേക്ഷിച്ച് ആധ്യാത്മിക ജീവിതം സ്വീകരിച്ച വ്യക്തിയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ തന്റെ കർമ്മങ്ങളെല്ലാം തന്നെ നിർത്തി എന്നല്ല. ആഹാരം കഴിക്കുന്നത്, വസ്ത്രം ധരിക്കുന്നത്, മറ്റുള്ള ജോലികളെല്ലാം അതെല്ലാം ഭൗതികമായിട്ടുള്ള ശരീര സംബന്ധിയായിട്ടുള്ള കർമ്മങ്ങളാണ്. അതെല്ലാം ഉപേക്ഷിച്ചു എന്നല്ല പറയുന്നത്. പിന്നെയോ അതിനോടുള്ള ആസക്തി ഉപേക്ഷിക്കുന്നു. അതായത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള പ്രവർത്തികളാണ് യഥാർത്ഥ ത്യാഗം എന്ന് ഭഗവാൻ പറയുന്നത്. വ്യാമോഹത്തിൽ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് തമോ ഗുണത്തിലുള്ളതാണ്. ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് രജോ ഗുണമാണ്. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അങ്ങനെ ത്യജിക്കുന്നവർ പ്രതികരണങ്ങൾ ഒന്നും അനുഭവിക്കുന്നില്ല. ഇതാണ് 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളുടെ സംഗ്രഹമായിട്ട് പറയുന്നത്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശിനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അർജുനൻ ഇവിടെ ഭഗവാനെ ഋഷികേശ എന്ന് വിളിക്കുന്നു, പിന്നീട് കേശിനിഷൂദന എന്ന് വിളിക്കുന്നു. അപ്പോൾ ഋഷികേശ എന്നുള്ള വാക്ക് ഇതിനു മുൻപും വന്നിട്ടുണ്ട്. ഋഷികേശ എന്നുള്ള വാക്കിന്റെ അർത്ഥം നമ്മുടെ എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയുന്നു. കേശിനിഷൂദന എന്ന് പറഞ്ഞാൽ കേശിനിഷൂദന, കേശിയെ ഹനിച്ചവനെ. ആരാണ് കേശി? ഇവിടെ കൊടുത്തിരിക്കുന്നു. കേശി കംസന്റെ ഒരു അനുചരനായിരുന്നു. ഭഗവാനെ വധിക്കുവാനായിട്ട് കംസൻ പറഞ്ഞു വിടുന്നതാണ് കേശിയെ. കേശി ഒരു വലിയൊരു രാക്ഷസൻ അല്ലെങ്കിൽ അസുരൻ ഒരു കുതിരയുടെ രൂപം എടുത്തുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് വരുന്നു. ആ കുതിര നിവർന്നു നിൽക്കുന്ന കഴിഞ്ഞാൽ ആകാശം മുട്ടുന്നു. തന്റെ വാലുകൊണ്ട് വലിയ വലിയ പർവ്വതങ്ങളെ വരെ അടിച്ചു നിരപ്പാക്കാൻ കഴിവുണ്ട് കേശി എന്നുള്ള ആ അസുരൻ. പക്ഷേ ഭഗവാൻ ആ കേശി എന്നുള്ള അസുരനെ, ആ അസുരന്റെ 2 കാലുകളും പിടിച്ച് ചുഴറ്റി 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 വലിച്ചെറിഞ്ഞ് വധിക്കുന്നു. അപ്പോൾ അങ്ങനെ അത്രമാത്രം ശക്തിയുള്ള ആ ഭഗവാനെ, കേശി എന്നുള്ള ഭീകരനായിട്ടുള്ള ശക്തിമത്തായിട്ടുള്ള അസുരനെ കൂടി ഹനിക്കാൻ സാധിച്ചവനായിട്ടുള്ള ഭഗവാൻ, അതുകൊണ്ട് കേശിനിഷൂദന എന്ന് വിളിക്കുന്നു ഭഗവാനെ.
അദ്ദേഹത്തോട് അർജുനന്റെ ചോദ്യമാണ്, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്നറിയുവാൻ ആഗ്രഹമുണ്ട് എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം ഓൾമോസ്റ്റ് അവസാനിച്ചതാണ്. പക്ഷെ ഇവിടെ വീണ്ടും അർജുനൻ ചോദിക്കുന്നത് കൊണ്ട് ഭഗവാൻ സംഗ്രഹമായിട്ട് വീണ്ടും ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ത്യാഗം എന്നാൽ എന്ത്, സന്യാസം എന്നാൽ എന്ത് എന്ന് പഠിക്കണം. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മഫലത്യാഗം രാഹുസ്ത്യാഗം വിചക്ഷണഃ. ഭഗവാൻ പറയുന്നത് കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം, അതായത് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ലൗകികമായിട്ടുള്ള കർമ്മങ്ങൾ, നമ്മൾ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഉപേക്ഷിക്കുക. നമ്മുടെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുക. അതിനെ സന്യാസം എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ കാവ്യവസ്ത്രം ഉടുക്കുകയോ ലൗകികമായിട്ടുള്ള ജീവിതം ഉപേക്ഷിച്ച് പോകുകയോ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നമ്മൾ ഗൃഹസ്ഥനായിട്ടിരുന്നാലും നമ്മുടെ കർത്തവ്യങ്ങൾ ഫലം ഉദ്ദേശിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളും സന്യാസം എന്നുള്ള കാര്യം തന്നെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെയോ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവകർമ്മ ഫലത്യാഗം. അതായത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മത്തിന്റെ ഫലത്തെ മുഴുവനും ഉപേക്ഷിക്കുക, ഒന്നുകിൽ ഭഗവാന് സമർപ്പിക്കുക. കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മഫലം മുഴുവനും ഭഗവാനായിട്ട് നമ്മൾ സമർപ്പിക്കുന്നതിനെ ത്യാഗം എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആചാര്യന്മാരുടെ അല്ലെങ്കിൽ ഋഷിമാരുടെ ഇടയിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ പുണ്യകർമ്മങ്ങളായിട്ടുള്ള യജ്ഞം, ദാനം, തപസ് മുതലായവയും കാമ്യകർമ്മങ്ങളായിട്ട് ചെയ്യുന്നു. കാരണം അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുക വഴി നമുക്ക് ഈ ഭൗതിക ജീവിതത്തിൽ ശ്രേയസ്സും ഐശ്വര്യവും സന്താനലബ്ധിയും പിന്നീട് അതിനുശേഷം ആ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് സ്വർഗലോകത്തിൽ പോകാനും എല്ലാം സാധിക്കും. അതുകൊണ്ട് ആ പുണ്യകർമ്മങ്ങളും കാമ്യകർമ്മങ്ങളാണ്. അപ്പോൾ ചില ഋഷിമാർ പറയുന്നു എല്ലാ കാമ്യകർമ്മങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം ആ കാമ്യകർമ്മങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. പക്ഷെ വേറെ ചില ഋഷിമാർ പറയുന്നത് കാമ്യകർമ്മങ്ങളിൽ യജ്ഞം, ദാനം, തപസ് എന്നിവ ഉണ്ടെങ്കിലും അവ ഒരിക്കലും ഉപേക്ഷിക്കരുത്. കാരണം യജ്ഞം, ദാനം, തപസ് മുതലായവ നമ്മളെ പരിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ രണ്ട് അഭിപ്രായമുണ്ട് എന്ന് ഭഗവാൻ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. എന്നാൽ യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. കാരണം എന്തുകൊണ്ടാണ് യജ്ഞം, ദാനം, തപസ് എന്നിവ ഉപേക്ഷിക്കരുത്? അവ കാമ്യകർമ്മങ്ങളല്ലേ? അവ നമ്മളെ വീണ്ടും ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കുകയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. കാരണം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ മൂന്നും. അപ്പോൾ യജ്ഞം ചെയ്യുക, അതായത് യജ്ഞത്തിന്റെ ഭാഗ്യദാതാവായിട്ടുള്ള ആ ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം സമർപ്പിക്കുക. പിന്നീട് ദാനം, നമ്മുടേതായിട്ടുള്ളതെല്ലാം തന്നെ ഭഗവാന് നമ്മൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്കായിക്കൊണ്ട് ദാനം ചെയ്യുന്നത്, അതിന്റെ ഫലം ഉദ്ദേശിക്കാതെ ദാനം ചെയ്യുന്നത്. പിന്നെ തപസ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ആധ്യാത്മിക ഉന്നതിക്കായി നമ്മൾ കുറച്ച് കഷ്ടങ്ങളെല്ലാം അനുഭവിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ പരിശുദ്ധീകരിക്കുന്നു, പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് അവ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് ഋഷിമാർ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഏതാന്യപീതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം.
ഭഗവാന്റെ അഭിപ്രായം എന്താണ്? കാമ്യകർമ്മങ്ങളായിട്ടുള്ള യജ്ഞം, ദാനം, തപസ് എന്നിവ നമ്മൾ അനുഷ്ഠിക്കണമോ അനുഷ്ഠിക്കേണ്ടയോ? ഭഗവാൻ പറയുന്നു, ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായം യജ്ഞം, ദാനം, തപസ് മുതലായവ ഒരിക്കലും നിർത്താൻ പാടില്ല. അവ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷെ എങ്ങനെ ചെയ്യണം? ആ കർമ്മത്തിൽ ആസക്തി പാടില്ല. ഈ കർമ്മം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ ലഭിക്കും, അതുവഴി ഞാൻ വളരെ വലിയ ശ്രേയസ്സുള്ളവനായിത്തീരും, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ യജ്ഞം, ദാനം, തപസ് മുതലായവ അനുഷ്ഠിക്കേണ്ടത് എന്റെ ധർമ്മമാണ്. എനിക്ക് മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് എന്റെ ധർമ്മമാണ് എന്നുള്ള ചിന്തയോടുകൂടി അവ സാത്വികമായ ഗുണത്തോടു കൂടി നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവ ശ്രേയസ്കരമാകുന്നു. അങ്ങനെയാണ് അത് അനുഷ്ഠിക്കേണ്ടത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. ഇനി ചിലർ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത്, ചെയ്യാതിരിക്കുന്നത്? അതായത് ത്യാഗത്തെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. അതായത് കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ എങ്ങനെ ത്യജിക്കുന്നു, അതനുസരിച്ചാണ് ത്യാഗം ശ്രേയസ്കരമാകുന്നത്. അപ്പോൾ ത്യാഗം എങ്ങനെയാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. കാരണം എല്ലാ കർമ്മത്തിന്റെയും പുറകിൽ ഈ 3 ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ അവ വീണ്ടും വീണ്ടും പറയുന്നത്. നിയതസ്യ തു സന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. ഓരോരുത്തർക്കും നമ്മൾ ജനിക്കുന്നതോടുകൂടി തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റികൾ ഒരുമിച്ച് വരുന്നു. നമ്മൾ വലുതായി വരുന്തോറും നമ്മുടെ കടമകൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലായി വരുന്നു. ആ കടമകൾ പക്ഷേ ചിലർ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്, എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കുന്നവരുണ്ട്. ചിലർ അലസതയോടുകൂടി അവനവന്റെ കടമകൾ ചെയ്യാതിരിക്കുന്നവരുണ്ട്. അതെല്ലാം തന്നെ താമസവും രാജസികവുമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അത് ത്യാഗമല്ല. കാരണം കർമ്മം ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല മനസ്സോടുകൂടി ചെയ്യാതിരിക്കുന്നതല്ല. പിന്നെയോ ആ കർമ്മം ഭഗവാന് വേണ്ടി ഉപേക്ഷിക്കുന്നതല്ല. പിന്നെയോ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവനവന്റെ കർമ്മം ചെയ്യാതിരിക്കുന്നത് താമസികമാണ്, രാജസികമാണ്. അതുവഴി ത്യാഗത്തിന്റെ ഫലം ലഭിക്കുന്നില്ല. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എന്താണ് ഫലമായിട്ട് ലഭിക്കുന്നത്? കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, 16ാമത്തെ അധ്യായത്തിൽ തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരാളെ അധപതനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ അവനവന്റെ ഡ്യൂട്ടികൾ, കർമ്മങ്ങൾ, കർത്തവ്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. അനുഷ്ഠിക്കാതിരുന്നാൽ അത് തമോ ഗുണത്തിലെ പ്രവർത്തനമായിട്ട് മാറുന്നു. ഇനി രജോ ഗുണത്തിലുള്ളവർ എന്ത് ചെയ്യുന്നു? നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഇനി സാത്വിക ഗുണത്തിലുള്ളയാൾ എന്താണ് ചെയ്യുന്നത്? ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോൾ സത്വഗുണത്തിലുള്ളയാൾ അവനവന്റെ ഡ്യൂട്ടി അതെന്തായാലും അത് ചെയ്യുന്നു. എന്നാലോ അതിന്റെ ഫലം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അത് ത്യജിക്കുന്നു. ആ ത്യാഗമാണ് ശരിയായിട്ടുള്ള ത്യാഗം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ വ്യാമോഹത്തോടു കൂടി അവനവന്റെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നത് തമസാണ്. ക്ലേശം, ഭയം എന്നീ വികാരങ്ങളോടുകൂടി അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് രാജസികമാണ്. എന്നാൽ അവനവന്റെ കർത്തവ്യങ്ങൾ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുഷ്ഠിക്കുന്നത് സത്വഗുണത്തിലുള്ള പ്രവൃത്തിയാകുന്നു. അപ്പോൾ ശരിയായ ബുദ്ധിമാനായ ത്യാഗി, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ആരാണ് ശരിയായിട്ടുള്ള ത്യാഗി? സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല.
അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പോൾ സത്വഗുണത്തിലുള്ള വ്യക്തി ജ്ഞാനം ആർജിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കർമ്മം എന്നാൽ എന്ത്, അവനവന്റെ ഡ്യൂട്ടി എന്താണ്, കർത്തവ്യം എന്താണ്, അതെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നെല്ലാമുള്ള അറിവുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം അശുഭ കർമ്മങ്ങളാണെങ്കിൽ കൂടെ അത് തന്റെ കർത്തവ്യമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നു. അതിനോട് വെറുപ്പോ വൈരാഗ്യമോ ഒന്നും തന്നെ തോന്നുന്നില്ല. എന്നാൽ ശുഭകർമ്മങ്ങൾ നല്ലതാണ്, തനിക്ക് പുണ്യകർമ്മം പ്രദാനം ചെയ്യുന്നു, പുണ്യഫലം തരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അതിനോട് ആസക്തിയും ഉണ്ടാകുന്നില്ല. കാരണം കർമ്മം എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യാതിരിക്കണം, ഏത് കർമ്മം ചെയ്യണം, ഏത് കർമ്മത്തെ ഉപേക്ഷിക്കണം, ഏത് കർമ്മം തനിക്ക് മുക്തി പ്രദാനം ചെയ്യുന്നു എന്നെല്ലാമുള്ള അറിവ് ആ സാത്വിക സ്വഭാവത്തിലുള്ള വ്യക്തിക്ക് ഉണ്ടാകുന്നു. സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ആരോടും വെറുപ്പുണ്ടാകില്ല. തന്റെ ശരീര ക്ലേശങ്ങളോട് പോലും തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കും. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. അങ്ങനെയുള്ളവരാണ് ആ സത്വഗുണത്തിൽ ബ്രാഹ്മണ വൃത്തിയിൽ നിന്നിരുന്നവരാണ് ആചാര്യന്മാരെല്ലാവരും എന്ന് പറയുന്നു. അതുകൊണ്ട് ഓരോരുത്തരും അവനവന്റെ ഭഗവാന്റെ ഉപദേശം എന്താണെന്ന് വെച്ചാൽ അവനവന്റെ കർമ്മങ്ങൾ കർത്തവ്യമായി കരുതിക്കൊണ്ട് അതിന്റെ അത് ശുഭകരമോ അശുഭകരമോ എന്നൊന്നും നോക്കാതെ അതിന്റെ ഫലങ്ങളിൽ ആസക്തിയില്ലാതെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതാണ് ശരിയായിട്ടുള്ള ത്യാഗവും ശരിയായിട്ടുള്ള സന്യാസവും എന്ന് മനസ്സിലാക്കണം. ഇനി എന്തുകൊണ്ടാണ് ഭഗവാൻ അവനവന്റെ കർമ്മഫലത്തെ ത്യജിക്കണം എന്ന് പറയുന്നത്? രണ്ടാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, കർമ്മണേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫലഹേതുർഭൂർ മാതേ സങ്കോസ്ത കർമ്മണി. കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മത്തിന്റെ ഫലത്തിൽ നിനക്ക് ആസക്തി പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. എന്നാലോ കർമ്മം ചെയ്യാതിരിക്കാനും പാടില്ല, കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാനും പാടില്ല. അങ്ങനെയുമുണ്ട്. അപ്പോൾ 3 കാര്യങ്ങൾ: കർമ്മം ചെയ്യണം, കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്, കർമ്മം ചെയ്യാതിരിക്കാനും പാടില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ടാണ് കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഉപേക്ഷിക്കണമെന്ന് പറയുന്നത്? കാരണം അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെല്ലാം ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും എന്ന് ഭഗവാൻ പറയുന്നു. അതായത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം ച ത്രിവിധം കർമ്മണഃ ഫലം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും 3 തരത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നു: അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അപ്പോൾ ത്യാഗികളല്ലാത്തവർക്ക്, അതായത് കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നവർക്ക് മരണശേഷം ഈ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഏതെല്ലാം കർമ്മങ്ങൾ എങ്ങനെയെല്ലാം ചെയ്തു എന്നതിനനുസരിച്ച് 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു സന്യാസി കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാത്തത് കൊണ്ട് സന്യാസിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തൊക്കെ കർമ്മഫലങ്ങളാണത്? അനിഷ്ടം നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം രണ്ടും ചേർന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല വിധത്തിലുള്ള കർമ്മങ്ങളും ചെയ്യുന്നു. അതിൽ പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ഉണ്ടാകും. നമ്മൾ നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തെ ഭഗവാനായിട്ട് സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പാപകർമ്മത്തിന്റെ ഫലം നരകത്തിലേക്ക് പോയി അനുഭവിക്കണം, പുണ്യകർമ്മത്തിന്റെ ഫലം സ്വർഗത്തിൽ പോയി അനുഭവിക്കണം. ചിലപ്പോൾ രണ്ടും മിശ്രമായിട്ട് അനുഭവിക്കേണ്ടതായിട്ടും വരും. അങ്ങനെ നമ്മൾ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, പുനർജന്മം വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, സന്യാസികൾക്ക്, അതായത് കർമ്മത്തെ അങ്ങനെ അപ്പാടെ ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുന്നു, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി 13 മുതൽ 17 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് ആരെല്ലാമാണ് എന്ന് ഭഗവാൻ വിശദീകരിക്കുന്നു. എല്ലാ കാര്യങ്ങളെയും ഭഗവാൻ ഭഗവത്ഗീതയിൽ സൂക്ഷ്മമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. കാരണം
കർമ്മം ചെയ്യിക്കുന്നത് ത്രിഗുണങ്ങളാണ് എന്ന് പറഞ്ഞു. കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം നമ്മൾ എങ്ങനെയാണ് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി ആ കർമ്മം ചെയ്യാനുള്ള പ്രേരകങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഒരു കർമ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ കൈകളോ കാലുകളോ നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അതിന് പുറകിൽ ആ കർമ്മം ഇഫക്റ്റ് ആകാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ ഇവിടെ പറയുകയാണ്. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം. എന്തൊക്കെയാണത്? അധിഷ്ഠാനം, അതായത് ശരീരം. കർമ്മം ചെയ്യുന്ന ആൾ, അതായത് ജീവാത്മാവ്. കരണങ്ങൾ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, ഏത് കർമ്മമാണോ ഏത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഉദ്യമം. കൂടാതെ ദൈവം, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പോൾ ശരീരം ഉപയോഗിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നെ കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ജീവാത്മാവ്. ജീവാത്മാവിനാണ് ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ജീവാത്മാവിനെ കർത്താവ് എന്ന് വിളിക്കുന്നു. പിന്നെയോ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതും അതിനെക്കുറിച്ച് അറിയുന്നതും. പിന്നെ നാനാതരത്തിലുള്ള കർമ്മങ്ങൾ. ഈ ഭൗതിക പ്രകൃതിയിൽ പല വിധത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാനുണ്ട് നമുക്ക്. കൂടാതെ നമ്മൾ ആഗ്രഹിക്കുന്നു, ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ഭഗവാൻ മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ് എന്നുള്ള വാക്കുണ്ട് ഇംഗ്ലീഷിൽ. അതുപോലെ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ അതിന് അനുമതി നൽകണം. അതുകൊണ്ട് ഭഗവാന്റെ സാന്നിധ്യം അവിടെ വളരെയധികം അത്യാവശ്യമാണ്. കാരണം നമ്മൾക്ക് പരിചയമുണ്ട് ചില കർമ്മങ്ങൾ. ചിലർ ഒരു വലിയ ബംഗ്ലാവ് പണിയാനായിട്ടെല്ലാം മുതിർന്നാലും ചിലപ്പോൾ പകുതിക്ക് വെച്ച് അതെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം അയാൾക്കത് മുഴുമിപ്പിക്കാൻ സാധിക്കുന്നില്ല. അയാളുടെ കയ്യിൽ കാശുണ്ടായിരുന്നിരിക്കാം, അയാളുടെ ആഗ്രഹപ്രകാരം എല്ലാം നടന്നു പോകുന്നുണ്ടാകാം. പക്ഷെ പാതി വഴിയിൽ വെച്ച് എല്ലാം നിന്നു പോകുന്നു. കാരണം പരമാത്മാവിന്റെ അനുമതിയില്ലാതെ നമുക്ക് 1 ഇഞ്ച് പോലും ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാന്റെ, പരമാത്മാവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുമതി, പെർമിഷൻ എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നത് കൃഷ്ണാവബോധത്തിൽ തന്നെ കർമ്മങ്ങൾ ചെയ്യൂ, ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ പക്ഷെ നമ്മളിപ്പോൾ പറയുന്നത് കർമ്മമാണ്. കർമ്മം ചെയ്യാനായിട്ട് ഏതൊരു ഉദ്യമത്തിനും ഇങ്ങനെയുള്ള 5 ഫാക്ട് ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതില്ല എന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. 5 കാരണങ്ങൾ ഉണ്ട്. ഓരോ കർമ്മം ചെയ്യാനും അതിന് പുറകിൽ 5 കാര്യങ്ങളുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരീരവാങ് മനോഭിര്യത് കർമ്മ പ്രാരഭതേ നരഹ ന്യായം വാ വിപരീതം വാ പഞ്ചയിതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോൾ 3 വിധത്തിലാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്. ഒന്ന് കായേന വാച മനസേന്ദ്രിയേവ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവ. പല വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. ഒന്ന് ശരീരം കൊണ്ട്, പിന്നൊന്ന് മനസ്സുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു, മനസ്സിൽ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നു, മനസ്സുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. പിന്നീട് വാക്കുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ മുറിപ്പെടുത്താനും മറ്റുള്ളവരെ കുറ്റം പറയാനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരെ പ്രൈസ് ചെയ്യാനും പുകഴ്ത്താനും എല്ലാം നമ്മുടെ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അതും കർമ്മമായിട്ട് കൂട്ടാക്കുന്നു ഇവിടെ. അപ്പോൾ ശരീരം, വാക്ക്, മനസ്സ് ഇത് 3 കൊണ്ടും നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ഈ 5 കാരണങ്ങൾ പുറകിലുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. തത്രൈവം സതികർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യ കൃതബുദ്ധിത്വാന സ പശ്യതി ദുർമതിഃ. അങ്ങനെ ഈ 5 ഘടകങ്ങളെ കാണാതിരിക്കുന്നത് ബുദ്ധിമാനല്ല എന്ന് പറയുന്നു ഭഗവാൻ. അതായത് ഏതൊരാളും ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കണം. ഒരു കർമ്മം പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഈ 5 ഘടകങ്ങളുടെയും സാങ്ഷൻ ആവശ്യമാണ്. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് ഞാൻ വിചാരിച്ചു ഞാനത് ചെയ്തു. അങ്ങനെ ഒരിക്കലും സംഭവിക്കുന്നില്ല.
ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ, ശരീരത്തിന് പ്രവർത്തിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. പിന്നെയോ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്, ഒരു പ്രത്യേക ഉദ്യമം. അതുകൂടാതെ ഭഗവാന്റെ അനുമതി അവസാനമായിട്ട് നമുക്ക് വേണം. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒരു കർമ്മവും നമുക്ക് ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ഈ 5 ഘടകങ്ങളെയും നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഈ 5 കാരണങ്ങൾ സഹകരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നു. അതായത് അധിഷ്ഠാനം, ശരീരം ഉപയോഗിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളാണ് കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ. പിന്നീട് പ്രയത്നം, ഉദ്യമം. പിന്നീട് ജീവാത്മാവ്, കർമ്മത്തെ ആഗ്രഹിക്കുന്നയാൾ, ജീവാത്മാവ്, കർത്താവ്. കൂടാതെ അതായത് ശരീരം ആർക്ക് വേണ്ടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്? ജീവാത്മാവിനെ സന്തോഷിപ്പിക്കാനായിട്ട്. പിന്നെയോ പരമാത്മാവ്, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ആ ഭഗവാന്റെ ഇഷ്ടം അല്ലെങ്കിൽ അനുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ന്യായമായിട്ട്, അതായത് ആ ശാസ്ത്ര നിർദ്ദേശപ്രകാരമുള്ള കർമ്മമാകട്ടെ, അന്യായമായിട്ടുള്ളത് അതായത് ശാസ്ത്രങ്ങളിൽ പറയാത്ത കർമ്മമാകട്ടെ, ഏതൊരു കർമ്മത്തിന്റെയും പുറകിൽ ഈ 5 ഘടകങ്ങളുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ ഈ 5 ഘടകങ്ങൾ കർമ്മങ്ങൾക്ക് പുറകിലുണ്ട് എന്നുണ്ടെങ്കിലും പ്രധാന ഘടകം ആരാണ്? ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ് അല്ലെങ്കിൽ ത്രിഗുണങ്ങളുടെ ഉദ്ബോധനത്തിലാണ് ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കർമ്മം ചെയ്യാനുള്ള നമ്മുടെ ആഗ്രഹത്തെ, കർമ്മം ചെയ്യാൻ വേണ്ടി നമ്മിൽ ഉണ്ടാകുന്ന ബുദ്ധിശക്തിയെ എല്ലാം തന്നെ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നു. അതാണ് അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത്. 5 ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നിർണയിക്കുന്നു. അതിൽ എന്തൊക്കെയാണ് ആ ത്രിഗുണങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്? എന്തിനെയൊക്കെയാണ്? നമ്മുടെ അറിവിനെ. നമ്മൾ എങ്ങനെ നമ്മുടെ അറിവ് പ്രയോജനപ്പെടുത്തി കർമ്മങ്ങൾ ചെയ്യുന്നു. പിന്നെ ഒരാളുടെ പ്രവർത്തനത്തെ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നത് എങ്ങനെ? ഒരാളുടെ പ്രവർത്തനത്തിന്റെ ഫലം, ആ പ്രകടനം എങ്ങനെയായിരിക്കും? പിന്നെ ഒരാളുടെ ധാരണകൾ, ദൃഢനിശ്ചയം എങ്ങനെയായിരിക്കും? പിന്നെ സന്തോഷം, നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്തിട്ട് താൽക്കാലികമായിട്ടാണെങ്കിലും ജീവാത്മാവിന് സന്തോഷമുണ്ടാകുന്നു. എന്തെങ്കിലും സന്തോഷകരമായ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നു. അപ്പോൾ ആ സന്തോഷം താൽക്കാലികമാണെങ്കിലും അത് സത്വരജസ്തമോ ഗുണത്തിന്റെ പ്രഭാവത്താൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? അപ്പോൾ ഈ 6 കാര്യങ്ങളും ത്രിഗുണങ്ങളുടെ സ്വാധീനത്താൽ പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു ഓരോ മനുഷ്യരിലും. അതെങ്ങനെയാണ് എന്ന് ഇവിടെ പറയുന്നത്. അറിവ്, അതായത് കർമ്മം ചെയ്യാനുള്ള അറിവ്. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം അല്ലെങ്കിൽ അറിവ് ഉണ്ട്. സത്വഗുണത്തിലുള്ളയാൾ എങ്ങനെയാണ് ജ്ഞാനത്തെ കരസ്ഥമാക്കുന്നത്? അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് മനസ്സിലാക്കണം. അതായത് ജീവാത്മാവിനെ ഒരിക്കലും വിഭജിക്കാൻ കഴിയാത്ത ജീവാത്മാവ് എല്ലാ ശരീരങ്ങളിലും കാണപ്പെടുന്നത് പ്രത്യേകമായ ജീവാത്മാക്കളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന അറിവ്, അതാണ് സത്വഗുണത്തിലുള്ള അറിവ്, ശരിയായിട്ടുള്ള അറിവ് എന്ന് പറയുന്നു. എന്നാൽ രജോ ഗുണത്തിലുള്ളയാൾ ശരീരം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ജീവാത്മാക്കളും വ്യത്യാസപ്പെടുന്നു. അതായത് മനുഷ്യന്റെ ശരീരത്തിലുള്ള ആത്മാവ് ഒരു തരം, മൃഗങ്ങളുടെ ശരീരത്തിലുള്ളത് വേറൊരു തരം, പക്ഷികളുടെ ശരീരത്തിലുള്ളത് വേറൊരു തരം. അങ്ങനെയാണ് രാജസിക സ്വഭാവമുള്ളയാൾ വിചാരിക്കുന്നത്. അങ്ങനെയാണ് അയാളുടെ അറിവ്. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം, അതാണ് രാജസികം. എന്നാൽ താമസികൻ എങ്ങനെയാണ് വിചാരിക്കുന്നത്? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ, അതായത് എല്ലാം ശരീരമാണ്, ശരീരം മാത്രമേ ഉള്ളൂ, ആ ശരീര സംബന്ധിയായിട്ടുള്ളതിനെ മാത്രം അറിയുന്ന ജ്ഞാനം ഏതോ അതാണ് താമസിക ഗുണത്തിലുള്ള ജ്ഞാനം. അതായത് ശരീരത്തിന് അപ്പുറത്തേക്ക് കടക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല.
ശരീരമാണ് എല്ലാം എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ട് അതിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കുന്ന ആൾ, അയാളാണ് താമസിക ഗുണത്തിലുള്ളയാൾ. അയാളുടെ അറിവ് താമസികമാണ് എന്ന് പറയുന്നു. ഇനി ആ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് 3 വിധത്തിൽ എങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നു ഓരോരുത്തരും? അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുന്നത് സാത്വികമാണ്. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസിക കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസം. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി, അതായത് എല്ലാ ശരീരങ്ങളിലും ഒരേ തരത്തിലുള്ള ജീവാത്മാവ് കുടികൊള്ളുന്നു എന്നുള്ള അറിവ് ലഭ്യമാക്കി ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പിൻബലത്താൽ കർമ്മങ്ങൾ ചെയ്യുന്നയാൾ, അനാസക്തനായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നയാൾ, അയാളാണ് സാത്വികൻ. എന്നാൽ രാജസി തന്റെ ആഗ്രഹം, അയാൾക്ക് ശരീരത്തെ കുറിച്ചും ആണ് കൂടുതലായിട്ട് അറിവുള്ളത്, ശരീരത്തിന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആഗ്രഹം നിറവേറ്റാനായിട്ട് പ്രവർത്തിക്കുന്നു രാജസി. എന്നാൽ താമസിയാണെങ്കിലോ മറ്റുള്ളവർക്ക് തന്റെ പ്രവൃത്തി മൂലം ക്ലേശം ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നയാൾ താമസി. അയാളുടെ കർമ്മം താമസം. ഇനി ആ കർമ്മം ചെയ്യുന്ന കർത്താക്കൾ, 3 വിധത്തിലുള്ള കർത്താക്കൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യ അഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടും കൂടി ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായി പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. എപ്പോഴും ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചു കൊണ്ടുപോകുന്നവനുമായ ഒരാളെ താമസികൻ എന്ന് പറയുന്നു. ഇനി 3 വിധത്തിലുള്ള ബുദ്ധി, ആ കർമ്മം ചെയ്യാനുള്ള ബുദ്ധിശക്തിയും 3 വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. ചെയ്യേണ്ടത് എന്ത്, ചെയ്തു കൂടാത്തത് എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്ന ബുദ്ധിയാണ് സാത്വികമായ ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാകാത്ത ബുദ്ധി രാജസം. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമാണ്. അപ്പോൾ താമസിയാണ് ഏറ്റവും അധപ്പതിച്ചയാൾ. അയാൾക്ക് അധർമ്മത്തെ ധർമ്മമായിട്ട്, അതായത് താൻ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ധർമ്മമായിട്ട് തോന്നുന്നു. എന്നാൽ ധർമ്മത്തിലൂടെ ഒരാൾ പ്രവർത്തിക്കുമ്പോൾ അയാൾ അധർമ്മിയാണെന്ന് വിചാരിക്കുന്നു. കാരണം പാപകർമ്മങ്ങളുടെ ബലത്തിലാണ് അയാൾ ജീവിക്കുന്നത്. അതാണ് അയാളുടെ ബലം. അതിലൂടെയാണ് അയാൾ ജീവിക്കുന്നത്, പാപകർമ്മങ്ങൾ ചെയ്ത്. പിന്നെയോ അങ്ങനെ താമസിക തലത്തിൽ അധപ്പതിച്ച് അയാൾക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിയാണ് താമസികം എന്ന് പറയുന്നു. ഇനി ഗുണങ്ങളുടെ പ്രഭാവം അനുസരിച്ച് 3 വിധത്തിലുള്ള ദൃഢനിശ്ചയം. യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസികമാകുന്നു. അപ്പോൾ രാജസിക സ്വഭാവമുള്ളയാൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവയാണ്. അങ്ങനെ അയാൾ ധർമ്മ, അർത്ഥ, കാമം അവിടെ വെച്ച് നിൽക്കുന്നു, മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കുന്നില്ല. ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ധനം സമ്പാദിച്ച് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അയാളുടെ നിശ്ചയം എന്നുള്ളത് രാജസികമാണ്.
സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അതായത് ഭൂരിഭാഗം സമയവും ഉറങ്ങി സമയം പോക്കുന്നതാണ് ഈ താമസിക സ്വഭാവിയുടെ ലക്ഷണം. അയാൾ സദാസമയവും ഉറങ്ങിയാണ് കഴിയുന്നത്. അങ്ങനെയുള്ള വ്യക്തി അതിനപ്പുറമായിട്ട് ചിന്തിക്കാനായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല. ആത്മീയമായിട്ടൊന്നും ചിന്തിക്കാൻ അങ്ങനെയുള്ള വ്യക്തിക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ദൃഢനിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. ഇനി ഭൗതിക പ്രകൃതിയിലാണെങ്കിൽ കൂടെ ജീവാത്മാവ് ശരീരം ചെയ്യുന്ന ചില പ്രവർത്തികളാൽ സുഖം അനുഭവിക്കുന്നുണ്ട്. ആ സുഖങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അനുഭവിക്കുന്നത് എന്നാണ് അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നത്. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അതായത് സാത്വിക സ്വഭാവമുള്ളയാൾ ജ്ഞാനിയാണ്. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാൻ പ്രയത്നിക്കുന്നയാളാണ്. അയാൾക്ക് ശരീരമെന്ത്, ആത്മാവെന്ത് എന്നെല്ലാമുള്ള അറിവുണ്ട്. അതുകൊണ്ട് ആത്മീയമായ പുരോഗതിക്ക് വേണ്ടി അയാൾ പരിശ്രമിക്കുന്നു. അങ്ങനെ നമ്മൾ സ്പിരിച്വലായിട്ട് ആധ്യാത്മികതയിലേക്ക് നമ്മൾ ഉയരാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ സ്വമേധയാ ചില കഷ്ടപ്പാടുകളെല്ലാം സ്വീകരിക്കുന്നു. നമ്മൾ ഇതുവരെ ശീലിച്ചിരുന്ന ചില ദുർഗുണങ്ങളെല്ലാം നമ്മൾ ഇല്ലാതെയാക്കുന്നു. പിന്നെയോ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഗുണങ്ങൾ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നു. അപ്പോൾ ആ സമയത്ത് വെളുപ്പാങ്കാലത്ത് 3:30 എണീക്കുന്നതും മംഗളാരത്തി ചെയ്യുന്നതും ഭഗവാന്റെ നാമജപം ചെയ്യുന്നതും എല്ലാം തന്നെ തുടക്കത്തിൽ നമുക്ക് കഷ്ടമായിട്ട് തോന്നാം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നു. പക്ഷേ ക്രമേണ നമുക്ക് അങ്ങനെ വെളുപ്പിന് എഴുന്നേൽക്കുന്നതും ഭഗവാന്റെ നാമജപം ചെയ്യുന്നതും മംഗളാരത്തി അറ്റൻഡ് ചെയ്യുന്നതും എല്ലാം തന്നെ അമൃതമായിട്ട് തോന്നുന്നു. കാരണം നമ്മുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാകുന്നതിനനുസരിച്ച് നമുക്ക് ആ ആധ്യാത്മികമായ കർമ്മങ്ങളിൽ ആസക്തി വരുന്നു. ഭഗവാന്റെ സേവകൾ ചെയ്യാനുള്ള ആസക്തി വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് ആദ്യത്തിൽ വിഷം പോലെ തോന്നിയാലും പിന്നീട് അത് അമൃതമായിട്ട് മാറുന്നു. അങ്ങനെയുള്ള സുഖമാണ് സാത്വിക സുഖം എന്ന് പറയുന്നത്. എന്നാൽ രാജസി ആണെങ്കിലോ, രാജസിയുടെ സുഖം എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖമാണ് രാജസികമായ സുഖം. അതായത് ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വസ്തുക്കളെ അനുഭവിക്കണമെന്ന് തോന്നുന്നു. അതാണ് രാജസിക സ്വഭാവം. അപ്പോൾ രാജസിക സ്വഭാവിക്ക് ഇന്ദ്രിയങ്ങൾക്ക് അവ ആഗ്രഹിക്കുന്ന ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ ഒരു സുഖം, സന്തോഷം അനുഭവപ്പെടുന്നു. അതാണ് രാജസിക സുഖം. പക്ഷെ അത് ആദ്യത്തിൽ തുടക്കത്തിൽ അമൃതതുല്യമായിട്ട് സന്തോഷമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് അത് വിഷമായിട്ട് മാറുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്? തുടക്കത്തിൽ അത് നല്ലതായിട്ട് തോന്നും, അങ്ങനെയുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങളെല്ലാം തന്നെ. പക്ഷെ പിന്നീട് അത് കൈപ്പേറുന്നു ക്ഷണികമായതുകൊണ്ട്. അപ്പോൾ പ്രഭുപാദ ഉദാഹരണമായിട്ട് പറയുന്നത് പുരുഷന്റെയും സ്ത്രീയുടെയും ആ ബന്ധത്തെയാണ് പറയുന്നത്. കാരണം പ്രേമ വിവാഹം ഇതെല്ലാം നമ്മൾ കേട്ട് കാണാം. തുടക്കത്തിൽ അവർ രണ്ടുപേർക്കും അതിയായ പ്രണയമാണ് ഉണ്ടാകുക. പക്ഷെ പിന്നീട് വിവാഹം കഴിച്ചു കുറച്ച് നാളുകളെല്ലാം കഴിയുന്നതോടുകൂടി അത് ചിലപ്പോൾ ഡൈവോഴ്സിൽ തന്നെ ചെന്ന് ചേരും. കാരണം പിന്നീട് അത് കയ്പായിട്ട് മാറുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹ ഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നേയില്ല താമസിക സ്വഭാവി. അത് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. പിന്നെ എന്താണ് താമസിക സ്വഭാവി ചിന്തിക്കുന്നത്? ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹ ഭരിതം, പൂർണ്ണമായിട്ടും അജ്ഞാനം മൂലം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ഒരു അറിവും ഇല്ലാത്തത് കൊണ്ട് എങ്ങനെ ഈ ത്രിഗുണങ്ങൾ അയാളെ ചലിപ്പിക്കുന്നുവോ അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ അറിയുന്ന ഒരാളാണ് താമസിക സ്വഭാവി. അതുകൊണ്ട് പൂർണ്ണമായിട്ടും മായയുടെ പിടിയിലാണ് അയാളുടെ പ്രവർത്തികൾ. അങ്ങനെ വ്യാമോഹത്താൽ പൂരിതമായിട്ടുള്ള ഒരു ജീവിതം,
പിന്നെയോ നിദ്ര, ആലസ്യം, പ്രമാദം, ഇത്രയുമാണ് അയാളുടെ സമ്പത്തായിട്ടുള്ളത്. അതിൽ മാത്രം മുഴുകി സദാസമയവും നിദ്രയും, ഒരു ജോലി എടുക്കാനുള്ള ഉഷാറില്ലാതിരിക്കുകയും എപ്പോഴും ആലസ്യ സ്വഭാവിയും, പിന്നെയോ പ്രമാദം, ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിച്ച് ഉന്മത്തമായ അവസ്ഥയിൽ ഇരിക്കുക. അതിൽ നിന്നെല്ലാം എന്ത് സുഖം ലഭിക്കുന്നുവോ, അതായത് 12-16 മണിക്കൂറെല്ലാം ഉറങ്ങുമ്പോൾ ഒരാൾക്ക് എന്ത് സുഖമാണ് ലഭിക്കുന്നത്? പിന്നെയോ അലസനായി അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ ഒരാൾക്ക് എന്ത് സുഖമാണ് ലഭിക്കുന്നത്? ആ സുഖമാണ് താമസികം എന്ന് ഭഗവാൻ പറയുന്നു. നാതദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നത് ആ ബ്രഹ്മഭുവനാൻ ലോകാൻ, അതായത് ബ്രഹ്മാവിന്റെ ലോകം മുതൽക്ക് താഴെ വരെയുള്ള എല്ലാ ഗ്രഹങ്ങളിലും ഈ ഗുണങ്ങളുടെ സ്വാധീനത്താലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷേ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ സത്വഗുണം മാത്രമേ അവിടെ ഉണ്ടാകുന്നുള്ളൂ. കാരണം അവിടെ രാജസിക, താമസിക ഗുണങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടാകുന്നില്ല. കാരണം ഭക്തന്മാരാണ് ഉന്നത ഗ്രഹങ്ങളിലെല്ലാം ഉള്ളത്. സ്വർഗലോകം മുതൽക്ക് മുകളിലുള്ള ഗ്രഹങ്ങളിലെല്ലാം ഭഗവാന്റെ ഭക്തന്മാരാണുള്ളത്. അവിടെ സത്വഗുണത്തിനാണ് പ്രാധാന്യം. എങ്കിലും ഗുണമുണ്ട് അവിടെ എന്ന് പറയുന്നു. എന്നാൽ ബ്രഹ്മലോകത്ത് ബ്രഹ്മാവ് കർമ്മങ്ങൾ ചെയ്യുന്നത് രാജസിക ഗുണത്തിലാണ്. പക്ഷേ അത് ബ്രഹ്മാവിന്റെ കീഴിലാണ് ആ ഗുണത്താൽ പ്രേരിതമായിട്ടാണ് ബ്രഹ്മാവ് കർമ്മങ്ങൾ ചെയ്യുന്നത്. എങ്കിലും ബ്രഹ്മാവ് സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്ത് വ്യാമോഹത്തിൽ പെടാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷെ എങ്കിലും ബ്രഹ്മലോകം മുതൽക്ക് എല്ലാ 14 ഗ്രഹങ്ങളിലും ഈ ഗുണങ്ങളുടെ പ്രഭാവമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഒരു ജീവനുമില്ല. ശരീരത്തിന് സ്വന്തമായിട്ട് ആലോചിച്ച് പ്രവൃത്തി ചെയ്യാനായിട്ട് സാധ്യമല്ല. ഗുണങ്ങളുടെ സ്വാധീനത്താലാണ് നമ്മൾ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നത്, സ്വയം ആലോചിച്ച് തീരുമാനമെടുക്കുന്നത്. എല്ലാം തന്നെ ഗുണത്തിന്റെ പ്രഭാവത്താലാണ്. ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നത്. ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ഇന്ദ്രിയങ്ങൾക്ക് പല വസ്തുക്കളിലും ആകർഷണം ഉണ്ടാകുന്നത്. ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നത്, മനസ്സ് പ്രവർത്തിക്കുന്നതും എല്ലാം തന്നെ ഗുണത്തിന്റെ പ്രഭാവത്താലാണ്. അപ്പോൾ പക്ഷേ അതിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കണമെങ്കിൽ ഭഗവാൻ 14ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, മാംസയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ ത്രിഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. നമുക്ക് ആ ഗുണങ്ങളെ മറികടന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരാം. എപ്പോൾ? ഭഗവാന് ശരണാഗതനായാൽ. അപ്പോൾ അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത് ഈ ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എങ്കിലും ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായ ഒരു സ്വഭാവവും പ്രവർത്തന ശൈലിയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവനവന്റെ ആ സ്വഭാവത്തിനനുസരിച്ച് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്കും പരിശുദ്ധരാകാം എന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെയാണത് പരിശുദ്ധരാകാൻ നമുക്ക് സാധിക്കുന്നത്? അടുത്ത സെക്ഷനിൽ ഭഗവാൻ ആ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകണം. അപ്പോൾ ഭഗവാൻ അതിനു വേണ്ടിയിട്ട് അടുത്ത സെക്ഷനിൽ 4 വർണ്ണ ആശ്രമ വിഭാഗങ്ങളെ, 4 വർണ്ണത്തിലുള്ള ബ്രാഹ്മണ, ക്ഷത്രിയ, അതായത് ഗുണത്തിന്റെ പ്രഭാവത്താൽ ഒരാൾക്ക് ബ്രാഹ്മണനായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാകുന്നു, ഒരാളിൽ ക്ഷത്രിയനായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാകുന്നു, ഒരാളിൽ വൈശ്യനായിട്ടുള്ള ക്വാളിറ്റി, ഇനി ഒരാളിൽ ശൂദ്രന്മാരുടെ ക്വാളിറ്റി. എല്ലാം തന്റെ പുറകിൽ ഗുണങ്ങളാണ്. ഗുണത്തിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഒരാളിൽ ബ്രാഹ്മണീയമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നു. ഭഗവാനെ ആരാധിക്കാനും ജ്ഞാനം സമ്പാദിക്കാനും എല്ലാത്തിനുമുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ഗുണത്തിന്റെ പ്രഭാവത്താൽ ഒരാളിൽ ഭൗതിക വസ്തുക്കളെ അനുഭവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഗുണം, ഏത് ഗുണമാണ് നമ്മിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്, അതിനനുസരിച്ച്
നമ്മൾ ബ്രാഹ്മണ സ്വഭാവത്തിലോ ക്ഷത്രിയ സ്വഭാവത്തിലോ വൈശ്യ ശൂദ്ര സ്വഭാവത്തിലോ ആയിട്ട് കണക്കാക്കപ്പെടുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു, ശരി, നിങ്ങൾ ഏത് സെക്ഷനിലാണെങ്കിലും ആയിക്കൊള്ളട്ടെ, അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച് നിങ്ങൾ പരിപൂർണരാകാൻ നോക്കുക. അവനവന്റെ കർത്തവ്യം എങ്ങനെ അനുഷ്ഠിക്കണം? അതിൽ താല്പര്യമില്ലാതെ, ഫലത്തിൽ ആസക്തിയില്ലാതെ ചെയ്യുക. എന്നിട്ടോ ആ കർമ്മഫലം കൊണ്ട് ഭഗവാനെയും ആരാധിക്കുക. കർമ്മഫലം മുഴുവനും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന്റെ ആരാധനയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് ഗുണത്തിന് അടിമപ്പെട്ടവനാണെങ്കിലും പരിശുദ്ധനാകാൻ സാധിക്കും. കാരണം ഭഗവാൻ സ്വയം പരിശുദ്ധനായതുകൊണ്ട്, ആധ്യാത്മികനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ സേവനം നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നുകൊണ്ട് ഭൗതികമായ ശരീരം ഉപയോഗിച്ചാണ് ചെയ്യുന്നത് എങ്കിലും ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന സേവനങ്ങളെല്ലാം തന്നെ ആത്മീയമാണ്. അവ ഒരിക്കലും ഭൗതികമാകുന്നില്ല. നമ്മൾ മംഗളാരതി ചെയ്യുമ്പോഴോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോഴോ മറ്റുള്ളവർക്ക് ഭഗവാന്റെ പുസ്തകങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുമ്പോഴോ മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴോ എല്ലാം ആ പ്രവർത്തികളെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധമാക്കാൻ കഴിവുള്ള ആത്മീയമായിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ ഭഗവാൻ ഇനി അടുത്ത സെക്ഷനിൽ അതാണ് പറയുന്നത്. 4 വിധത്തിലുള്ള ആശ്രമങ്ങൾ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര, ആ ആശ്രമങ്ങളിൽ നിന്നുകൊണ്ട് അവനവന്റെ കർമ്മം ചെയ്ത് പരിശുദ്ധനാകുക. അതിനുശേഷം ആ പരിശുദ്ധനായി ആത്മീയ ജ്ഞാനം സമ്പാദിച്ച് ഭഗവാന്റെ ഭക്തനാകുക. ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സ്വമേധയാ ഉണ്ടാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയാ മാം അഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭക്തിയോടുകൂടി മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയർന്ന് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ പരമപദം പോകാൻ അങ്ങനെ നമുക്ക് സാധിക്കും. അപ്പോൾ പ്രകൃതിയിലാണ് നമ്മൾ നിൽക്കുന്നത്, മനുഷ്യ ശരീരമാണ് ലഭിച്ചിട്ടുള്ളത്. മനുഷ്യ ശരീരം പ്രവർത്തിക്കുന്നത് 3 ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ്. എങ്കിലും ഭഗവാൻ പറയുന്നു, ആ ശരീരം ഉപയോഗിച്ച് ഭഗവാന്റെ ആരാധനകൾ ചെയ്ത് നമുക്ക് പരിശുദ്ധരാകാം, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും എന്ന് അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നു. അങ്ങനെ എങ്ങനെ ഭഗവാന് ശരണാഗതനാകണം എന്നെല്ലാം അടുത്ത സെക്ഷനിലാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ 41 മുതൽ 78 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യം